വെൽക്കം ടു ഹാഷ് ജംഗ്ഷൻ. വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫിക്സഡ് ഡിപ്പോസിറ്റ്സിനെ കുറിച്ചാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റും റെക്കറിംഗ് ഡിപ്പോസിറ്റും തമ്മിലുള്ള വ്യത്യാസം, അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ്സിനെ കുറിച്ച് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു സേവിങ്സ് ഓപ്ഷൻസിനെ കുറിച്ച്, ഏതൊക്കെ രീതിയിലൊക്കെ സേവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. ഇപ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് തന്നെ നിങ്ങൾക്ക് പറ്റിയൊരു സേവിങ്സ് മെത്തേഡാണ്. പക്ഷെ അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള സേവിങ്സ് മെത്തേഡൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സേവിങ്സ് മെത്തേഡോ അല്ലെങ്കിൽ സേവിങ്സ് ഓപ്ഷൻസോ ഇല്ലാത്തത് കൊണ്ടാണോ ഒരാൾക്ക് സേവ് ചെയ്യാൻ പറ്റാത്തത്, അതോ സേവ് ചെയ്യാനുള്ള ക്യാഷ് കണ്ടെത്താൻ പറ്റാത്തതാണോ യഥാർത്ഥ പ്രോബ്ലം? യഥാർത്ഥത്തിൽ സേവ് ചെയ്യാനായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റാത്തതല്ലേ പ്രശ്നം? അപ്പൊ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ സേവിങ്സ് എന്ന് നോക്കാം. സേവിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകത്തിൽ നിന്ന്. എന്താണ് ഡിസ്പോസിബിൾ ഇൻകം? ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് ഒക്കെ കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്ന ക്യാഷിൽ നിന്ന് നിങ്ങളുടെ എക്സ്പെൻസ് കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി പൈസയാണ് സേവിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സേവിങ്സ് എമൗണ്ട് എപ്പോഴാണ് കൂടുന്നത്? നിങ്ങളുടെ എക്സ്പെൻസ് കുറയുമ്പോൾ, ഇൻകത്തിനേക്കാളും ഒരുപാട് എക്സ്പെൻസ് കുറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സേവ് ചെയ്യുന്ന എമൗണ്ട് കൂടും. പക്ഷെ പലപ്പോഴും സംഭവിക്കാന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സ്പെൻസ് കൂടുകയും അത് ഈ ഡിസ്പോസിബിൾ ഇൻകത്തിന്റെ അത്രയും തന്നെ എത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള എമൗണ്ട് ഇല്ലാതെ വരുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ പലപ്പോഴും ഒരു സേവിങ്സ് മെത്തേഡോ അല്ലെങ്കിൽ സേവിങ്സ് ഓപ്ഷൻസോ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല. ഫിക്സഡ് ഡിപ്പോസിറ്റ്, പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ്, മ്യൂച്വൽ ഫണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇന്റർനെറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതൊക്കെ ആക്സസ് ചെയ്യാനും സാധിക്കും. പക്ഷേ നമുക്ക് സേവ് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ അത് പറ്റാതാകുന്നു. കാരണം എക്സ്പെൻസ് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ. പലപ്പോഴും എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നിങ്ങൾ സേവ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ചില വഴിമുടക്കികളായിട്ട് കുറെ ഫാക്ടേഴ്സ് വന്ന് നിൽക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റാതാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവം. എന്തൊക്കെയാണ് നിങ്ങളെ സേവ് ചെയ്യാൻ പറ്റാത്ത ആക്കി തീർക്കുന്ന ആ വഴിമുടക്കികൾ എന്നാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പലരുടെ ജീവിതത്തിലും പല പല വഴിമുടക്കികൾ ഉണ്ടാവും. അത് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാം എന്നൊക്കെ ഇനി നമുക്ക് വരുന്ന വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെയാണ് ആ വഴിമുടക്കികൾ എന്നാണ്. അത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് അത് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമുക്ക് അങ്ങനെ ജീവിതത്തിൽ പലരുടെ ജീവിതത്തിൽ വഴിമുടക്കികളായിട്ട് നിൽക്കുന്ന, സേവ് ചെയ്യാൻ പറ്റാത്ത, സേവ് ചെയ്യാൻ സമ്മതിക്കാത്ത ആ വഴിമുടക്കികൾ, 10 വഴിമുടക്കിലാണ് ഇപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിനു മുമ്പ് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിനു ശേഷം ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്താൽ നിങ്ങൾക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇമീഡിയറ്റ്ലി അത് കാണാൻ സാധിക്കും. അതുകൂടാതെ ഹാഷ് ജംഗ്ഷൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഏതൊക്കെയാണ് ആ 10 വഴിമുടക്കികൾ എന്ന്. വഴിമുടക്കി നമ്പർ 1 കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എന്താണ് വഴിമുടക്കി നമ്പർ 1? ഇമ്പൾസീവ് ബൈങ് അല്ലെങ്കിൽ ഇമ്പൾസീവ് ഷോപ്പിംഗ് എന്ന് പറയാം. നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഗ്രോസറി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി, നിങ്ങളുടെ കയ്യിൽ കുറച്ച് ലിസ്റ്റ് ഒക്കെ ഉണ്ട്, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം എന്നൊക്കെ ഉണ്ട്. നിങ്ങൾ അതിനു വേണ്ടി പോവുകയാണ്. പോകുമ്പോൾ നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ കുറച്ച് ഓഫേഴ്സ് ഒക്കെ കാണുന്നു. കുറെ ബാസ്ക്കറ്റുകളിലൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് 50% ഡിസ്കൗണ്ട് വെക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇമീഡിയറ്റ്ലി നിങ്ങളുടെ ചിന്താഗതി ഇങ്ങനെയായിരിക്കും, 50% ഡിസ്കൗണ്ടിന് ഈ ഒരു ഐറ്റം കിട്ടാൻ പോവാണ്, ഇമീഡിയറ്റ്ലി നിങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ നിങ്ങൾ വാങ്ങുന്നു. ചിലപ്പോൾ നിങ്ങളൊരു ബണ്ടിൽ ഓഫർ ആയിരിക്കും കാണുന്നത്. ഒരു 10 ഐറ്റംസ് ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ ഓരോ ഐറ്റംസ് എടുത്ത് അതിന് ഒരു 10 എണ്ണം വാങ്ങിക്കുന്നതിന്റെ 50% നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആ ഒരു വർഷത്തിൽ ഒരെണ്ണം ഉപയോഗിക്കാൻ പോകുന്ന ഒരു ഐറ്റം ആയിരിക്കും നിങ്ങൾ 10 എണ്ണം നിങ്ങൾ വാങ്ങാൻ പോകുന്നത്. പക്ഷെ എഫക്റ്റീവ്ലി നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കൂടുതൽ പൈസ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ പ്ലാനിങ് ഇല്ലാതെ അൺവാണ്ടഡ് ആയിട്ട് വാങ്ങുന്ന, ആവശ്യമില്ലാതെ വാങ്ങുന്ന ഐറ്റംസിനെ നമുക്ക് ഇമ്പൾസീവ് ബൈങ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇമ്പൾസീവ് ഷോപ്പിംഗ് എന്ന് പറയാം. കൂടാതെ തന്നെ നിങ്ങൾ ഓൺലൈൻ വെബ്സൈറ്റുകളിലൊക്കെ കയറുമ്പോൾ, ഷോപ്പിംഗ് വെബ്സൈറ്റുകളിലൊക്കെ കയറുമ്പോൾ, ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബിഗ് ഡേ സെയിലെന്നോ അല്ലെങ്കിൽ ഓഫേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കാണും. ചിലപ്പോൾ നിങ്ങൾ ഇമീഡിയറ്റ്ലി നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഒന്ന് റീപ്ലേസ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ ഡിസ്കൗണ്ട് കണ്ടിട്ട് ഇമീഡിയറ്റ്ലി നിങ്ങൾ അതിനുവേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് യാതൊരുവിധ ആവശ്യമില്ലാത്ത ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്യുന്നത്. ഈ ഇമ്പൾസീവ് ഷോപ്പിംഗ് ഹാബിറ്റ് പലപ്പോഴും നമ്മുടെ സേവിങ്സിനെ വളരെ രീതിയിൽ തന്നെ അഫക്ട് ചെയ്യും. ഇതാണ് ഒന്നാമത്തെ വഴിമുടക്കി എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വഴിമുടക്കിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അത് വേറൊന്നുമല്ല, ഇൻഫ്ലേറ്റഡ് ലൈഫ് സ്റ്റൈൽ. എന്താണ് ഇൻഫ്ലേറ്റഡ് ലൈഫ് സ്റ്റൈൽ? ഇൻഫ്ലേറ്റഡ് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഊതി വീർപ്പിച്ച ഒരു ജീവിത രീതി എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം.
യഥാർത്ഥത്തിൽ നമ്മുടെ ഇൻകത്തിനനുസരിച്ചാണല്ലോ നമ്മൾ എല്ലാവരും സ്പെൻഡ് ചെയ്യേണ്ടത്. പക്ഷെ പലപ്പോഴും എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻകത്തിൽ എത്രയാണോ അതിന് മുകളിലേക്കുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മളെ തന്നെ ഉയർത്തുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഇൻകത്തിനേക്കാൾ കൂടുതൽ പലപ്പോഴും നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ലോൺസ് ഒക്കെ എടുക്കുന്നു. അങ്ങനെ നമ്മൾ ഒരു ഊതി വീർപ്പിച്ച ജീവിത രീതി കൊണ്ടുവരുന്നത് വഴി നമ്മൾ ഒരിക്കലും തന്നെ സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തുന്നു. ഇതാണ് ഇൻഫ്ലേറ്റഡ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ ഇൻകത്തിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിത രീതി, അല്ലെങ്കിൽ അതിൽ താഴെ അതിന് മുകളിലേക്ക് നിങ്ങൾ എപ്പോൾ പോകുന്നു അപ്പോഴാണ് നിങ്ങൾ കൂടുതൽ കടത്തിലേക്ക് പോവുകയും നിങ്ങൾക്ക് ഒരിക്കലും ഒരു സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യുന്നു. ഇനി നമുക്ക് വഴിമുടക്കി നമ്പർ 3 കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അത് പോസ്റ്റ്പോൺമെന്റ് ആണ്. പലർക്കും എപ്പോഴും സേവ് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഓരോ മാസം ഈ മാസം എന്തായാലും നമ്മുടെ എക്സ്പെൻസ് ഒക്കെ കുറച്ച് കുറെ പൈസയൊക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കും എന്ന് പ്ലാൻ ചെയ്യും. അങ്ങനെ നമ്മൾ എക്സ്പെൻസ് കുറയ്ക്കാനിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുക ഇനി ഒരുപാട് സമയമുണ്ടല്ലോ, നമുക്ക് പൈസയൊക്കെ ഉള്ളതൊക്കെ ചിലവാക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ചിലവാക്കി അങ്ങനെ ഓരോ മാസം പോസ്റ്റ്പോൺ ചെയ്ത് അങ്ങനെ കുറെ സമയം ഒന്ന് പോകുന്നു. ടൈം പോകുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. അങ്ങനെ പോസ്റ്റ്പോൺമെന്റ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് കാരണം തന്നെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് വഴിമുടക്കി നമ്പർ 3 ആണ്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വഴിമുടക്കി നമ്പർ 4 കുറിച്ചാണ്. എന്താണ് വഴിമുടക്കി നമ്പർ 4? വഴിമുടക്കി നമ്പർ 4 എന്ന് വെച്ചാൽ കമ്പയറിംഗ് വിത്ത് അതേഴ്സ്. എന്താണ് കമ്പയറിംഗ് വിത്ത് അതേഴ്സ്? വളരെ സിമ്പിൾ ആണ് സംഭവം. വേറെ ഒന്നുമല്ല, നിങ്ങളെ തന്നെ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബന്ധുക്കൾ അല്ലെങ്കിൽ അയൽക്കാരൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യണമെന്ന് തോന്നും. അത് വെച്ചിട്ട് വരുന്ന അൺവാണ്ടഡ് എക്സ്പെൻസസ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അയൽവക്കത്തുള്ള ഒരാൾ ഒരു പുതിയ മോഡൽ കാർ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു കാർ ഉള്ളപ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാർ ഇല്ല, നിങ്ങൾക്ക് അതിന്റെ ആവശ്യം തോന്നിയിട്ടില്ല, പക്ഷെ ഇമീഡിയറ്റ്ലി തന്നെ നിങ്ങൾ കടം വാങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പർപ്പസിന് വെച്ചിരുന്ന പൈസയൊക്കെ അതിനെടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ക്യാഷ് എടുക്കുന്നു, എന്നിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ വേറൊരാൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ അതുപോലെ വേണമെന്ന് തോന്നുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ വേണമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ അതിന് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് കമ്പയർ ചെയ്താലും വലിയ കാര്യങ്ങൾക്ക് കമ്പയർ ചെയ്താലും എങ്ങനെ കമ്പയർ ചെയ്താലും എൻഡ് ഓഫ് ദ ഡേ അത് നിങ്ങളുടെ സേവിങ്സ് ഹാബിറ്റിനെ നെഗറ്റീവായിട്ട് തന്നെയാണ് അഫക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാണ് വഴിമുടക്കി നമ്പർ 4 എന്ന് പറയുന്നത്. അപ്പൊ വഴിമുടക്കി നമ്പർ 5 കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് വേറെ ഒന്നുമല്ല, ക്രെഡിറ്റ് കാർഡിൽ നിന്നും ലോണിൽ നിന്നുള്ള കടം. യഥാർത്ഥത്തിൽ വേറെ ഏതൊരു കടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്നുള്ള കടം വീട്ടാൻ നിങ്ങൾ കുറെ പരിശ്രമിക്കേണ്ടി തന്നെ വരും. യഥാർത്ഥത്തിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് നിങ്ങളൊരു ഇൻകം സോഴ്സ് ആയിട്ട് കാണുമ്പോഴാണ് പ്രശ്നം. നിങ്ങളുടെ അടുത്ത മാസത്തിൽ നിന്നുള്ള ഇൻകത്തിൽ നിന്ന് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്ത ഒരു പർച്ചേസ് നിങ്ങൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ബാലൻസ് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരികയും അങ്ങനെ ആ ഇൻട്രസ്റ്റ് റേറ്റ് അക്യുമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ ആ ഇൻട്രസ്റ്റ് റേറ്റ് അടച്ചുകൊണ്ടിരിക്കുകയും അത് നിങ്ങളുടെ സേവിങ്സ് ഹാബിറ്റിനെ നെഗറ്റീവായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ഓൾറെഡി തന്നെ ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ വളരെ പ്ലാൻ ചെയ്ത് എക്സ്പെൻസസ് ഒക്കെ കട്ട് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് മാക്സിമം അടച്ചു തീർക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതുകൂടാതെ തന്നെ ലോൺസിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ലോൺ ഇപ്പോൾ ആക്റ്റീവായിട്ട് EMI പേ ചെയ്തുകൊണ്ടിരിക്കുന്ന ലോൺ കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമില്ലെങ്കിൽ കൂടി ഒരു ലോൺ എടുക്കേണ്ട ആവശ്യമില്ലാത്തപ്പോൾ തന്നെ നിങ്ങൾ അടുത്ത ലോൺ എടുക്കുന്നു, വീണ്ടും നിങ്ങൾ EMI അടയ്ക്കുന്നു, അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റ് വരുന്നു. ഇതൊക്കെ തന്നെ ഒരു എക്സ്പെൻസ് ആണ്. ഇപ്പോൾ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ മൊബൈൽ ഫോൺ ബ്രാൻഡ്സും മിക്കവാറും എല്ലാ മൊബൈൽ ഫോൺ കമ്പനീസും ഒക്കെ തന്നെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് തന്നെ അവരുടെ മൊബൈൽ ഫോൺസിന്റെ പുതിയ മോഡൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് പബ്ലിസിറ്റി കൊടുക്കുന്നു, ഒരുപാട് പരസ്യമൊക്കെ കൊടുക്കും. നിങ്ങളിപ്പോൾ ഒരു മൊബൈൽ ഫോൺ പുതിയതായിട്ട് വാങ്ങിയെന്ന് വിചാരിക്കുക. നിങ്ങൾ ചിലപ്പോൾ അത് പ്ലാൻ ചെയ്യുന്നത് നെക്സ്റ്റ് ഒരു 4-5 വർഷം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു 3-4 വർഷം ഉപയോഗിക്കുക എന്നൊക്കെ ആയിരിക്കും പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഈ പരസ്യം കാണുകയും ഈ പബ്ലിസിറ്റി ഒക്കെ കണ്ട് പെട്ടെന്ന് അതിൽ ആകർഷണം തോന്നിയതിനു ശേഷം നിങ്ങളും ഇമീഡിയറ്റ്ലി നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പൈസയൊക്കെ കൊണ്ട് അത് ആ മൊബൈൽ ഫോൺ വാങ്ങുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ വാങ്ങിയതിനു ശേഷം നിങ്ങൾ യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് 3-4 വർഷം ഉപയോഗിക്കാനാണ്. പക്ഷേ ഒരു മൊബൈൽ ഫോൺ കമ്പനിയുടെ പരസ്യം കണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അതിനു വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യും. നിങ്ങൾ വീണ്ടും ഒരു സേവിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാബിറ്റിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകേണ്ടി വരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഫോൺ എപ്പോഴാണ് മാറ്റുന്നതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വേറെ ഒരു കമ്പനിയോ വേറെ ഒരു ബ്രാൻഡോ അല്ല യഥാർത്ഥത്തിൽ തീരുമാനിക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്ത ഒരു ഫാക്ടറാണ് റീപ്ലേസ്മെന്റ് ഓഫ് കാർസ്. ചിലർ കാറ് വാങ്ങിയതിനു ശേഷം അതിന്റെ EMI, അതിന്റെ ലോണ് ചിലപ്പോൾ അടയ്ക്കേണ്ടത് ഒരു 4 വർഷം 5 വർഷം ഒക്കെ ആയിരിക്കും. അത് അടച്ചതിന് ശേഷം തന്നെ ലോൺ തീർന്നു, ഇനി അടുത്ത ഒരു കാറ് വാങ്ങാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഉള്ള കാറ് വിറ്റ് അതിന്റെ പൈസ കൊടുത്തിട്ട് ഡൗൺ പേയ്മെന്റ് ആയിട്ട് പേ ചെയ്യുകയും എന്നിട്ട് വീണ്ടും അടുത്ത കാർ വാങ്ങുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങൾ കാറിന്റെ EMI അടയ്ക്കേണ്ടി വരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളുടെ കാർ ചിലപ്പോൾ നിങ്ങൾക്ക് 10 വർഷമോ അല്ലെങ്കിൽ 8 വർഷമോ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന അത്രയും വർഷം തന്നെ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കാർ റീപ്ലേസ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒരുപാട് അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടാവുകയും നിങ്ങളുടെ സേവിങ്സ് ഹാബിറ്റിനെ അത് വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വഴിമുടക്കി നമ്പർ 7 കുറിച്ചാണ്. അത് വേറെ ഒന്നുമല്ല, ഫോമോ എന്ന് പറയും, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഒരു തോന്നലാണ്, വേറൊന്നുമല്ല, ഒരു പേടി എന്ന് പറയാം. അതായത് എനിക്ക് ഇത് ആസ്വദിക്കാൻ പറ്റില്ലെങ്കിൽ വലിയ നഷ്ടമായി പോകും, അങ്ങനെ ഒരു ഫിയർ നമുക്ക് തോന്നും. അങ്ങനെ അത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പല എക്സ്പെൻസസും അൺവാണ്ടഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സേവിങ്സ് ഹാബിറ്റിനെ അത് അഫക്ട് ചെയ്യുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളെടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് പറയാണ്, അടുത്ത ഞായറാഴ്ച ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ഒരു ഒരു പാർട്ടി നടക്കുന്നുണ്ട്, നീ വരണം എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളുടെ കയ്യിൽ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ക്യാഷ് ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇമീഡിയറ്റ്ലി നിങ്ങൾ വിചാരിക്കും, പോയില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആരുടെ നിങ്ങൾ കടം വാങ്ങിച്ചിട്ടെങ്കിൽ നിങ്ങൾ അത് പോകുന്നു. ഇതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഒരു വിദേശ രാജ്യത്ത് പോയി അവിടെ ഏതെങ്കിലും ഒരു മോണുമെന്റിന്റെ മുന്നിലോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിന്റെ മുന്നിലോ ഒക്കെ നിന്നിട്ട് ഫോട്ടോ ഇടുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു നഷ്ടബോധം തോന്നുന്നു. എനിക്കിത് പറ്റിയില്ലല്ലോ, എനിക്കും പുള്ളിയെ പോലെ തന്നെയാണ്, എനിക്കും അവിടെ പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡൊക്കെ സ്വൈപ്പ് ചെയ്യുന്നു, നിങ്ങൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ഉടൻ തന്നെ നിങ്ങളും അങ്ങോട്ട് യാത്ര തിരിക്കുന്നു. അങ്ങനെ വീണ്ടും നിങ്ങളൊരു എക്സ്പെൻസ് വരുത്തുന്നു. ഇങ്ങനെ ഈ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് അല്ലെങ്കിൽ ഫോമോ എന്ന് പറയുന്ന ഒരു ഫാക്ടർ കാരണം തന്നെ ഒരുപാട് ആൾക്കാരുടെ സേവിങ്സ് ഹാബിറ്റ് വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. സേവ് ചെയ്യാനുള്ള ഓപ്ഷൻസിനെ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോമോ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ, അങ്ങനെയുള്ള ഫിയേഴ്സ് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ സേവിങ്സ് ഹാബിറ്റിനെ അത് അഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ തൽഫലമായിട്ട് നമ്മൾ ഒരിക്കലും സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എത്തുകയും നമ്മുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ലോണോ ഒക്കെ കൂടുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ വഴിമുടക്കി നമ്പർ 8 കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ലാക്ക് ഓഫ് എമർജൻസി ഫണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് വേണ്ടത്? ജീവിതത്തിൽ പല അനിശ്ചിതത്വങ്ങൾ ഉണ്ടാവും, പല അൺസർട്ടനിറ്റീസും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഫണ്ടൊക്കെ വേണ്ടി വരും. ചിലപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും നമ്മുടെ പേരൻസിനോ അല്ലെങ്കിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവർക്കോ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കൊടുക്കേണ്ട ക്യാഷ് ആയിരിക്കാം. ഇങ്ങനെ ഒരു എമർജൻസി ഫണ്ട് ഇല്ലാതെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ പലപ്പോഴും കടം എടുക്കേണ്ടി വരുന്നു. അങ്ങനെ ആ കടം വീട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അടുത്ത മാസം മുതൽ പൈസ ചെലവാക്കും. നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും അടയുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ സേവിങ്സ് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ എക്സ്പെൻസിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു എമർജൻസി ഫണ്ടിനുള്ള പൈസയെങ്കിലും മാറ്റി വെച്ചിരുന്നാൽ അത് നമ്മളെ സേവിങ്സിനെ യഥാർത്ഥത്തിൽ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വഴിമുടക്കി നമ്പർ 9 ആണ്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് വളരെ സില്ലി ആയിട്ടുള്ള ഒരു കാര്യമല്ലേ, ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു പിശുക്കനായി ആക്കി കളയുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും നിങ്ങൾക്ക്. വേറെ ഒന്നും അല്ലാതെ ഈറ്റിംഗ് ഔട്ട് ഫ്രീക്വന്റ്ലി. എന്തുകൊണ്ട് ഈറ്റിംഗ് ഔട്ട് ഫ്രീക്വന്റ്ലി നിങ്ങൾ ഒരു സേവിങ്സിന്റെ വഴിമുടക്കിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണഗതിയിലുള്ള ഈറ്റ് ഔട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടുന്ന ഫുഡ് നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. പലപ്പോഴും പരസ്യങ്ങളൊക്കെ കാണുകയും പുതിയ ഹോട്ടൽസിന്റെ രുചിയൂറും വിഭവങ്ങളുടെ പരസ്യങ്ങൾ കാണുകയും, അത് ദിവസവും ഓരോ പുതിയ ഹോട്ടൽസ് ഒക്കെ ലോഞ്ച് ചെയ്യാറുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ പൈസ ചെലവാക്കി കുറെ ദൂരം ട്രാവൽ ചെയ്ത് നിങ്ങൾ വീക്ക്ലി തന്നെ 3-4 പ്രാവശ്യമൊക്കെ അത് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സേവിങ്സ് ഹാബിറ്റിനെ അഫക്ട് ചെയ്യും. നിങ്ങൾ വിചാരിക്കും കുറച്ച് കാശേ ഉള്ളത്, പക്ഷെ അത് റെഗുലർ ആയിട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഒരു സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടിനെ അഫക്ട് ചെയ്യും. പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ നിങ്ങളെ സേവിങ്സിനെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു വലിയ വഴിമുടക്കി ആകാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് ഈറ്റിംഗ് ഔട്ട് റെഗുലർലി. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അല്ലാതെ നിങ്ങളൊന്ന് കഴിക്കേണ്ടെന്നോ പുറത്തുനിന്ന് കഴിക്കേണ്ടെന്നോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്നത് നിങ്ങളെ ഒരു സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കുമല്ലോ ഞാൻ പറഞ്ഞത്. ഈ വളരെ ഫാൻസി ആയിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കണ്ട് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡിന് വേണ്ടി നിങ്ങൾ റെഗുലർലി പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ സേവിങ്സ് ഹാബിറ്റിനെ അഫക്ട് ചെയ്യാം. അതുകൊണ്ടാണ് അതൊരു വഴിമുടക്കി നമ്പർ 9 ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് വഴിമുടക്കി നമ്പർ 10 കുറിച്ചാണ്. വഴിമുടക്കി നമ്പർ 10 കുറിച്ച് പറയുന്നതിന് മുമ്പ്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു യൂട്ടിലിറ്റി സർവീസസിന് വേണ്ടിയിട്ട് അപ്രണ്ട് ആയിട്ട് നിങ്ങൾക്ക് ഒരു എക്സ്പെൻസസ് നിങ്ങൾ ഒരു ഇയറിലോ അല്ലെങ്കിൽ മന്ത്ലിയോ ഒക്കെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യും. അതോടുകൂടി ആ എക്സ്പെൻസ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരുപാട് ഇന്റർനെറ്റിന്റെ വരവോടുകൂടി തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് സബ്സ്ക്രിപ്ഷൻ സർവീസസ് അവൈലബിൾ ആണെന്നുള്ള കാര്യം. നിങ്ങൾക്ക് OTT പ്ലാറ്റ്ഫോംസിൽ സിനിമകൾ റെഗുലർലി കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്, കേബിൾ TV അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ സബ്സ്ക്രിപ്ഷൻ ബേസിൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ OTT പ്ലാറ്റ്ഫോം, മൾട്ടിപ്പിൾ ആയിട്ടുള്ള OTTക്ക് വേണ്ടി നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്യുന്നു. അതുകൂടാതെ കേബിൾ TVക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു. അതുകൂടാതെ നിങ്ങൾ ജിം സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് പൈസ സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ ഒരുപാട് സബ്സ്ക്രിപ്ഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ എമൗണ്ട് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയും അത് നിങ്ങളുടെ സേവിങ്സിനെ അഫക്ട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ നമ്മൾ വിചാരിക്കാറുള്ളത് ഇത് ചെറിയ എമൗണ്ട് അല്ലെ, മന്ത്ലി പോകുമ്പോൾ ഇത് അറിയില്ല എന്ന് വിചാരിക്കും.
പക്ഷെ നിങ്ങൾ ഒരുപാട് സബ്സ്ക്രിപ്ഷൻസ് ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വലിയ എമൗണ്ട് ആണ് ഡെഫിനറ്റ് ആയിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാം. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം വെക്കാം. നിങ്ങൾ തന്നെ ആലോചിക്കുമ്പോൾ അറിയാമല്ലോ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പൊ ഇതാണ് വഴിമുടക്കി നമ്പർ 10 എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് പലപ്പോഴും നിങ്ങളുടെ സേവിങ്സിനെ അഫക്ട് ചെയ്യുന്ന ചില വഴിമുടക്കുകൾ എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ 10 ഡിസ്കസ് ചെയ്തത് വളരെ കോമൺ ആയിട്ട് കാണുന്നത് കൊണ്ടാണ്. പക്ഷെ ഇത് കൂടാതെ തന്നെ ഒരുപാട് വഴിമുടക്കുകൾ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സേവിങ്സിനെ അഫക്ട് ചെയ്യുന്ന വഴിമുടക്കുകൾ ഏതൊക്കെയാണെന്ന് താഴെ കമന്റ് ആയിട്ട് ഇടുക. അതല്ല, നിങ്ങൾക്ക് ഏതോ ഒരു വഴിമുടക്കി ഉണ്ടായിരുന്നു, നിങ്ങൾ പക്ഷെ വളരെ സക്സസ്ഫുൾ ആയിട്ട് അതിനെ ഓവർകം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഓവർകം ചെയ്തതെന്ന് കൂടെ താഴെ ഇട്ട് കഴിഞ്ഞാൽ, കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടെ ഉപകാരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇമീഡിയറ്റ്ലി അത് കാണാനും സാധിക്കും. പുതിയ വീഡിയോസ് ഫേസ്ബുക്കിൽ കാണുന്നതിന് വേണ്ടിയിട്ട് #ജംഗ്ഷൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുകൂടാതെ #ജംഗ്ഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. താങ്ക് യു വെരി മച്ച്.